അരീക്കോടിന്റെ ചരിത്രം ഇതാ കേരള മുസ്ലിം ജമാഅത്തും ബഹുമാനപ്പെട്ട കാന്തപുരം AP അബൂബക്കർ മുസ്ലിയാരും മാറ്റിയെഴുതിയിരിക്കുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. ഇനി ഒരു പരിപാടിയെക്കുറിച്ച് ആലോചിക്കുമ്പോഴും AP ഉസ്താദ് വന്നതിന് മുമ്പുള്ള പരിപാടിയും AP ഉസ്താദ് വന്നതിന് ശേഷമുള്ള പരിപാടിയും എന്ന തരത്തിലേക്ക് ഒരു ചർച്ചയിലേക്ക് കേരള മുസ്ലിം ജമാഅത്തിന്റെയും വർഗ ബഹുജന സംഘടനകളുടെയും നേതൃത്വത്തിൽ നിങ്ങളുടെ രാപ്പകലില്ലാത്ത ഇടപെടലിന്റെ ഭാഗമായി ഇതാ ഒരു ശുഭ്രക്കടൽ അരീക്കോട് തീർത്തിരിക്കുന്നു. നിങ്ങളെ എല്ലാവരെയും ഞങ്ങളുടെ പ്രസ്ഥാനം, ഞങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന ചിന്തകൾ നിങ്ങളുടെ എല്ലാം കൂടെയുണ്ടാകും എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട ആദരണീയനായ സുൽത്താൻ ഉലമയുടെ കേരള യാത്ര, ഞാൻ ഈ അരീക്കോടിന്റെ ഒരു ജനപ്രതിനിധിയാണ്. ഇനിയൊരു മൈതാൻ ഈ അരീക്കോടിന് നിങ്ങൾക്ക് വേണ്ടി നൽകാനില്ല. ഈ മൈതാൻ ഇതാ നിറഞ്ഞ സാഗരമായി ഇനി ഇങ്ങോട്ട് കടക്കാൻ കഴിയാത്ത രീതി